ആകാശവാണി മേലാങ്കോട്ട്. എല്ലാ ശ്രോതാക്കൾക്കും ശുഭദിനം. ലോക പരിസര ദിന പ്രഭാഷണ പരമ്പരയിൽ മരം ഒരു വരം എന്ന പ്രഭാഷണമാണ് ഇന്ന്. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകനുമായ പി മുരളീധരൻ ആണ് ഇന്നത്തെ പ്രഭാഷണം അവതരിപ്പിക്കുന്നത്. അതിനു മുമ്പായി സുഭാഷിതം, അവതരണം കെ സണ്ണി. നിൽക്കാനുണ്ട് പുഴയും മണ്ണും പഞ്ചായത്തുകൾ ബോർഡുവച്ചു, വെള്ളം വായു തീരെഴുതിയിടും കൊള്ളക്കാരും ബാല്യക്കാരും. നാക്കുകൾ കൊണ്ട് കാഴ്ച മറക്കും, വീക്കുകൾ കിട്ടാ കുറവുകളാണോ, താതരെ ഒന്നായി തൂക്കി വിറ്റ് താങ്ങിനായുറക്കത്തേങ്ങും. പാൻഡമിക് പശ്ചാത്തലത്തിൽ കൊടുക്കൽ വാങ്ങലുകളുടെ കമ്പോളയുഗം കരാളഹസ്തങ്ങളാൽ എല്ലാം വെട്ടിപ്പിടിക്കുന്ന കാലത്തിലാണ് നാം കടന്നു പോകുന്നത്. അവിടെ സഭ കൂടുന്നിടത്ത് എന്തും വിൽപ്പനച്ചരക്കാവുന്ന ബോർഡ് അവിടെ വെച്ചുകൊണ്ട് സ്വന്തം നാടിനെപ്പോലും വിറ്റു തുലക്കുന്ന തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. വെള്ളത്തെ കിട്ടാച്ചരക്കാക്കിയവർ ഇപ്പോൾ പ്രാണവായു വെച്ചാണ് കളിക്കുന്നത്. എവിടേക്കാണ് ഈ കുത്തൊഴുക്ക്? ഈ മലവെള്ളപ്പാച്ചിലിൽ സർവ്വതും നശിക്കുവാൻ പോവുകയാണോ? ഇവിടെ പ്രതിരോധത്തിൻ്റെ കോട്ട തീർക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മുടെ മണ്ണിനെയും വെള്ളത്തെയും വായുവിനെയും നാം തന്നെ തിരിച്ചു പിടിക്കേണ്ടിയിരിക്കുന്നു. അതിനായുള്ള പോരാട്ടത്തിൽ കണ്ണികളായി അണിനിരക്കാൻ എല്ലാവരും ഒത്തൊരുമയോടെ മുന്നോട്ട് വരണം. ഏവർക്കും നന്ദി. മരം ഒരു വരം പ്രഭാഷണം കേൾക്കാം. വരം ഒരു വരം യജുർവേദത്തിലെ ഒരു പ്രധാനപ്പെട്ട ശ്ലോകമാണ്. ദശകൂപ സമോവാപി ദശവാപി സമോഹ്രദ ദശഹ്രദ സമോപുത്ര ദശപുത്ര സമോ ദ്രുമ. അതായത് 10 കിണറിന് സമമാണ് ഒരു കുളം, 10 കുളത്തിന് സമമാണ് ഒരു ജലാശയം, 10 ജലാശയത്തിന് സമമാണ് ഒരു പുത്രൻ, 10 പുത്രന്മാർക്ക് സമമാണ് ഒരു മരം. മരത്തിൻ്റെ മഹത്വം വിളിച്ചോതുന്ന ഇതുപോലുള്ള ധാരാളം പരാമർശങ്ങൾ നമ്മുടെ വേദങ്ങളിലും ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും കാണാം. പ്രപഞ്ചത്തിൻ്റെ ജീവൻ്റെ സാന്നിധ്യം തെളിയിക്കപ്പെട്ട ഒരേ ഒരു ഗ്രഹമായ ഭൂമിയുടെ നിലനിൽപ്പിൻ്റെ ആധാരം വൻ മരങ്ങൾ മുതൽ ചെറു പുൽക്കൊടി വരെയുള്ള സസ്യസമൂഹത്തിൻ്റെ സാന്നിധ്യം തന്നെയാണ്. മനുഷ്യനടക്കമുള്ള എല്ലാ ജീവജാതികൾക്കും ജീവൻ നിലനിർത്താനാവശ്യമായ പ്രാണവായു, ജീവജലം, ഭക്ഷണം എന്നീ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ സഹായിക്കുന്നത് സസ്യജാലങ്ങളാണെന്ന പരമാർത്ഥം നാം മറന്നുപോകരുത്. പ്രകാശ സംശ്ലേഷണം എന്ന പ്രക്രിയയിലൂടെ അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡിനെ ആഗിരണം ചെയ്ത് സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടിയുള്ള ഭക്ഷണം നിർമ്മിക്കാനും ഓക്സിജൻ അഥവാ പ്രാണവായു ഉൽപ്പാദിപ്പിക്കാനും സസ്യങ്ങൾക്ക് മാത്രമേ സാധിക്കൂ. മണ്ണിലെ വിഷാംശം വലിച്ചെടുത്ത് സംസ്കരിച്ച് സ്വന്തം ശരീരഭാഗങ്ങളിൽ സൂക്ഷിക്കുന്ന ധാരാളം വൃക്ഷങ്ങളുണ്ട്. ഉദാഹരണം വേപ്പ്, കാഞ്ഞിര, പുഴയോരത്ത് കാണുന്ന ചേരൽ, ഉങ്ങ്, കടലോരത്തെ ഉപ്പുറ്റി എന്ന കണ്ടൽ ചെടി. സുശ്രുതൻ എന്ന ആയുർവേദാചാര്യൻ അദ്ദേഹത്തിൻ്റെ ശുശ്രുത സംഹിതയിൽ ആയുർവേദ മരുന്നുകളെക്കുറിച്ചുള്ള ഒരു ഗവേഷണത്തിൻ്റെ പരാമർശം ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിൻ്റെ ഗവേഷണങ്ങളുടെ ഭാഗമായി ധാരാളം മരുന്നുകൾ കണ്ടുപിടിക്കുകയും മരണം ഒഴിവാക്കാനുള്ള ഏതെങ്കിലും മരുന്ന് ഉണ്ടാകുമോ എന്ന് അന്വേഷിച്ചപ്പോൾ മരണം ഒഴിവാക്കാനുള്ള ഒരു മരുന്ന് അദ്ദേഹത്തിന് കണ്ടെത്താനായില്ല. അങ്ങനെ അദ്ദേഹം ബ്രഹ്മാവിനെ തപസ് ചെയ്യുകയും ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് മരണം ഒഴിവാക്കണമെങ്കിൽ
പ്രകൃതിയിൽ നിന്ന് ഔഷധ ഗുണമില്ലാത്ത ഏതെങ്കിലും ഒരു ഇല കണ്ടെത്താൻ ആവശ്യപ്പെടുന്നു. വളരെ നാൾ പ്രയത്നിച്ചിട്ടും അന്വേഷിച്ചിട്ടും സുശ്രുതന് അങ്ങനെയുള്ള ഒരു ഇല കണ്ടെത്താനായില്ല. അദ്ദേഹം മനസ്സിലാക്കി പ്രകൃതിയിലെ എല്ലാ ചെടികളിലും എന്തെങ്കിലും ഔഷധ ഗുണം ഉണ്ടാകും എന്ന്. അതുതന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്. മരങ്ങൾ അടക്കമുള്ള സസ്യങ്ങൾ നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിനും ഏറ്റവും ഉതകുന്നതാണ് എന്ന് സുശ്രുത സംഹിതയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരു വലിയ മരത്തെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ അത് തന്നെ ഒരു നല്ല ആവാസ വ്യവസ്ഥയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. വിവിധതരം ഉറുമ്പുകൾ, ഷഡ്പദങ്ങൾ, എട്ടുകാലികൾ, പരാദസസ്യങ്ങൾ, ഓന്ത്, അണ്ണാൻ, വിവിധതരം പക്ഷികൾ എന്നിങ്ങനെ എണ്ണിയാൽ തീരാത്തത്രയും ജീവജാലങ്ങൾ ഓരോ മരത്തെയും ആശ്രയിച്ച് ജീവിക്കുന്നതായി കാണാം. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പ്രകൃതിക്ഷോഭത്തിൻ്റെ ഫലമായി മണ്ണിനടിയിൽപ്പെട്ട വൻമരങ്ങൾ ആണ് കൽക്കരിയായി രൂപാന്തരം പ്രാപിച്ചത്. 18-ാം നൂറ്റാണ്ടിലെ വ്യവസായ വിപ്ലവത്തിൻ്റെ ഭാഗമായി ഈ കൽക്കരി വൻതോതിൽ കുഴിച്ചെടുത്ത് കത്തിക്കാൻ തുടങ്ങിയതോടെ അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് വർദ്ധിച്ചു തുടങ്ങി. അതോടൊപ്പം തന്നെ വിവിധ ആവശ്യങ്ങൾക്കായി വനങ്ങൾ വെട്ടി നശിപ്പിക്കാനും തുടങ്ങിയതോടെ അന്തരീക്ഷ ഊഷ്മാവ് ഉയരുകയും ആഗോളതാപനം എന്ന പ്രതിഭാസം ഉരുത്തിരിയുകയും ചെയ്തു. ഇതുമൂലമുള്ള കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഫലമായി വെള്ളപ്പൊക്കം, വരൾച്ച, മണ്ണൊലിപ്പ്, ഉരുൾപൊട്ടൽ എന്നീ ദുരന്തങ്ങൾ ഭൂമിയിൽ എല്ലായിടത്തും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാ വർഷവും ജൂൺ 5-ന്റെ പരിസര ദിന ആചരണവുമായി ബന്ധപ്പെട്ട് വൃക്ഷത്തൈകൾ നടുന്ന പരിപാടി തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. വിദ്യാലയങ്ങളിലെ എൻ്റെ മരം പദ്ധതി മുതൽ നാട്ടിലെ എല്ലാ യുവജന സംഘടനകളും കലാസമിതികളും സന്നദ്ധ സംഘടനകളും വരെ ഈ പരിപാടിയുടെ ഭാഗമായി വൃക്ഷത്തൈകൾ നടുന്നുണ്ട്. നട്ടതൈകളെല്ലാം മരമായി മാറിയിരുന്നുവെങ്കിൽ നാടാകെ കാടായി മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. എന്നാൽ ഇവയിൽ 5% പോലും സംരക്ഷിക്കപ്പെടുന്നില്ല എന്നതാണ് വാസ്തവം. ഇനിയെങ്കിലും ഇതിനൊരു മാറ്റമുണ്ടായേ തീരും. മരത്തെ വെറും തടിയായി മാത്രം കാണുന്ന മനോഭാവം മാറണം. മരങ്ങൾ ചെയ്യുന്ന നിരവധി സേവനങ്ങളെപ്പറ്റിയുള്ള അവബോധം വളരണം. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താനും ആഗോളതാപനത്തിൻ്റെ ഫലമായി അനുഭവപ്പെടുന്ന കാലാവസ്ഥാ വ്യതിയാനവും അതുമൂലമുണ്ടാകുന്ന പുതിയ പുതിയ പകർച്ചവ്യാധികളടക്കമുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഒഴിവാക്കാനും മറ്റൊരു മാർഗവുമില്ല. ഒരു പ്രധാന അറിയിപ്പ്. ലോക പരിസര ദിനമായ ജൂൺ 5 വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികളും എൻ്റെ മരം പദ്ധതിയിലൂടെ നട്ടുവളർത്തിയ മരത്തെ ആദരിക്കുന്ന പരിപാടി സംഘടിപ്പിക്കണമെന്ന് ഹെഡ്മാസ്റ്റർ അറിയിക്കുന്നു. ഇനി ഇന്നത്തെ പ്രധാന വാർത്തകൾ കേൾക്കാം. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. വീടുകൾ വാടകയ്ക്ക് നൽകുന്നത് പ്രോത്സാഹിപ്പിക്കാൻ മാതൃകാ വാടക നിയമത്തിന്റെ കരട് കേന്ദ്രമന്ത്രിസഭ അംഗീകരിച്ചു. ഈ 9 അർദ്ധരാത്രി മുതൽ 52 ദിവസത്തേക്ക് ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്താൻ സംസ്ഥാന മന്ത്രിസഭ തീരുമാനിച്ചു. ഡോക്ടർ എം ജയരാജനെ ക്യാബിനറ്റ് റാങ്കോടെ ഗവൺമെന്റ് ചീഫ് വിപ്പായി നിയമിക്കും. സംസ്ഥാനത്ത് കോവിഡ് പരിശോധന 2 കോടി പിന്നിട്ടു. KSRTC എന്ന ചുരുക്കെഴുത്തും ലോഗോയും ഇനി മുതൽ കേരളത്തിന് സ്വന്തം. തിരുവനന്തപുരത്ത് KSRTC സിറ്റി സർക്കുലർ സർവീസുകൾ ആരംഭിക്കുമെന്ന് മന്ത്രി ആന്റണി രാജു. പുതിയ ഹ്രസ്വകാല വായ്പകൾ നൽകുന്നതിന് സംസ്ഥാന സഹകരണ ബാങ്കിനും കേരള ഗ്രാമീണ ബാങ്കിനും നബാർഡ് 2670 കോടി രൂപ കൈമാറി. വാർത്തകൾ വിശദമായി. ഇതോടുകൂടി ഇന്നത്തെ പരിപാടി സമാപിക്കുന്നു. നാളെ പ്രഭാഷണ പരമ്പരയിൽ വീട്ടുപരിസരം. അധ്യാപകനും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകനുമായ എം രമേശൻ അവതരിപ്പിക്കുന്ന പ്രഭാഷണം.